ബോളിൽ നിന്നുള്ള വ്യൂവിൻ്റെക്കാളും സൂപ്പർ ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. അല്ല, കിടിലും വ്യൂ. ഇത് അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ മൊത്തം കപ്പിൾസാണ് ഗൈസ്. ഞാനത് കാരണം ഒരുപാട് സ്ഥലത്തെ വീഡിയോ എടുത്തില്ല. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലുള്ള അരീക്കൽ വാട്ടർഫോൾസിലേക്കാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ കൊച്ചഴീക്കൽ ഗുഹയുടെ അടുത്തുനിന്നൊരു 4-5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ ഈ വെള്ളച്ചാട്ടത്തിലേക്ക്. അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ 2 സ്ഥലത്തും കൂടെ ഒന്നിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്നതാണ്. മഴ പെയ്ത കാരണം ഗുഹയെ മാത്രം കയറിയിട്ട് നേരെ പോവുക ചെയ്തത്. ഗൂഗിൾ മാപ്പ് കാണിച്ച വഴി കൂടെയാണ് പോയത്. ഞാൻ ഏതോ ഒരു റബ്ബർ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് സംസാരിക്കാം. ഇവിടെ വെച്ചു. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രൻസ്. ഈ വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ല ഗൈസ്. താപ്പാടെ കുറച്ച് വെള്ളമുള്ളൂ. പക്ഷെ അവിടെ വെള്ളം വന്നാൽ അടിപൊളിയായിരിക്കും കേട്ടോ. മോളിന്ന് പോലെ ഇങ്ങനെ താഴെ വരെ ഉണ്ട്. അവിടെ വേണമെങ്കിൽ ഇറങ്ങാം, പക്ഷേ വലിയ നല്ല വെള്ളമൊന്നുമല്ല. അയ്യേ, എന്ത് വെള്ളച്ചാട്ടമാ. വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് വെള്ളമൊന്നുമില്ല. വെള്ളം മൊത്തം കലങ്ങി വേറെ കളറിലാണ് കിടക്കുന്നത്. അതിൻ്റെ അടിവശത്ത് മൊത്തം ഇതുകൂട്ടാണ്, കരിയിലായിട്ട്. അതിൽ ശക്തിയിൽ ഒഴുക്കില്ലാത്ത കാരണം ഇങ്ങനെ ഒന്ന് കെട്ടിക്കിടക്കണം. ഇവിടെ വെള്ളം കുത്തി ഒലിച്ച് പോകുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. ഇതാണ് ഇതിൻ്റെ മോളിൽ നിന്നുള്ള മൊത്തം വ്യൂ. എങ്ങോട്ടേക്ക് സ്ഥലമുണ്ട്, നമുക്ക് അവിടെയൊക്കെ പോയി നോക്കാം. ഇതൊക്കെ അടിപൊളിയായിട്ടാട്ടോ ഇതിൻ്റെ സംഘാടകർ ഈ സ്ഥലം ഇട്ടേക്കുന്നത്. ഇതിലിറങ്ങിപ്പോകാം താഴേക്ക്. ഇത് ബോളിൽ നിന്നുള്ള വ്യൂവിൻ്റെക്കാളും സൂപ്പർ ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. അല്ല, കിടിലും വ്യൂ. ഇത് ടോയ്ലറ്റാണ് കേട്ടോ, അങ്ങോട്ട് പോകുന്നില്ല എന്നാണേലും. ഇതിൻ്റെ അത്ര മീൻ കിടന്ന് കളിക്കുന്നുണ്ട്. എനിക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടോ കളിക്കില്ല. എന്നെ കണ്ടപ്പോൾ പോലെ ഞാൻ മുകളിലേക്ക് താഴേക്ക് ഓടുന്നുണ്ട്. ചെറിയ വെള്ളത്തിനകത്ത് പെട്ട് വരാറില്ല. പുറത്ത് പോകാൻ പറ്റിയാലും തോന്നി. ഒരു വഴി കാണുന്നുണ്ട്. അത് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. എന്നാണേലും പോയി നോക്കാം. വാഴത്തോട്ടത്തിനകത്തോടെ ഒരു റോഡല്ല, നടന്നു പോകാൻ പാകത്തിൻ്റെ ചെറിയ കൈവരിയൊക്കെ ആയിട്ടൊരു സ്ഥലം. മൊത്തം വാഴത്തോട്ടം കേട്ടോ. ചിലപ്പോൾ താഴെ വല്ല എന്തെങ്കിലുമൊക്കെ കാണും. അയ്യോ, ഇവിടെ കയറിയപ്പോൾ നല്ല തണല കേട്ടോ. അപ്പുറത്തൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഇത് അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ മൊത്തം കപ്പിൾസാണ്. ഞാനത് കാരണം ഒരുപാട് സ്ഥലത്തെ വീഡിയോ എടുത്തില്ല. ഒരു കനാലിൻ്റെ സൈഡിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. അതെ, കനാല. ചെറിയൊരു കനാല്. വെള്ളമൊന്നുമില്ല. അവിടുന്നും വെള്ളമില്ല, ഇവിടുന്നും വെള്ളമില്ല.
ഇത് വേറൊരു വഴിയിലേക്ക് വന്നാൽ കയറി മല മൊത്തം എനിക്ക് കയറണം. ഒരുപാട് കയറാനുണ്ട്. കയറിയിടാട് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കപ്പിൾസിൻ്റെ പക്ഷേ ബാക്കി ഇവിടെ യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. എല്ലാ വീഡിയോയും പറ്റുന്ന പോലെ എനിക്ക് അവിടെ നിന്ന് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവിടെ കപ്പിൾസൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പകുതി സ്ഥലത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ ഒത്തിരി പേര് ഒരുപാട് സ്ഥലത്ത് ഇരിപ്പുണ്ടായിരുന്നു. അത് കാരണം കപ്പിൾസായിട്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയാണ് മാക്സിമം ഞാൻ വീഡിയോ എടുത്തത്. അതിനാണെങ്കിലും ഞാനവിടെ നിന്ന് പോന്നു. അപ്പോൾ പോയ വഴിക്ക് തന്നെ ഏതോ ഒരു സ്ഥലത്ത് ഏതോ റബ്ബർ തോട്ടത്ത് നിർത്തി വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറകോട്ട് ശരിക്കും മണ്ണൊക്കെ എടുത്ത് വെക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. അവിടെ നിന്നാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ അധികം ആർക്കും അറിയത്തില്ലാത്ത സ്ഥലങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം.